ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അമ്മായിസ് കോർണർ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ജലദോഷം, പനി, ചുമ, കഫക്കെട്ട് ഇങ്ങനത്തെ പ്രയാസങ്ങളൊക്കെ ഉള്ള സമയത്ത് ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് കാലാവസ്ഥ വ്യത്യാസം വരുന്ന സമയത്തൊക്കെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ അനുഭവിക്കുന്ന ഒന്നാണ് ചെറിയ ജലദോഷം, തൊണ്ടയ്ക്ക് കരകരപ്പ്, കഫക്കെട്ട് ഇങ്ങനത്തെ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് ഞാനിവിടെ മക്കൾക്കൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കി കുടിക്കുന്നൊരു വെള്ളം ഞാൻ കാണിക്കുന്നുണ്ട്, ഡ്രിങ്കാണ് കാണിക്കുന്നത്. അപ്പോൾ അതേ ഞാൻ ആദ്യം നമുക്ക് വേണ്ടത് ഒരു വലിയ കഷ്ണം ചുക്ക് വേണം. അപ്പോൾ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേ ചുക്ക് ഞാൻ ഇതേ ഇതിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചെറിയ ജീരകവും കുരുമുളകുമാണ് വേണ്ടത്. അപ്പോൾ ചുക്കാണ് പ്രധാനമായിട്ടും ഇതിലേക്ക് വേണ്ടത് കേട്ടോ. അതിൻ്റെ ഫ്ലേവറും എരിവാണ് നമുക്ക് മുന്നിട്ട് നിൽക്കേണ്ടത്. പിന്നെ വളരെ കുറച്ച് കുരുമുളക്, ജീരകവും നമുക്ക് ആവശ്യമുള്ളൂ. കുരുമുളക് കൂടുതലായി പോകരുത്, ജീരകം കൂടുതലായി പോകണ്ട കേട്ടോ. വളരെ കുറച്ച് മാത്രം നമുക്ക് എടുക്കാം. വലിയൊരു കഷ്ണം ചുക്കാണത്. നമ്മൾ വലിയൊരു കഷ്ണം ഇഞ്ചി നന്നായി ഉണങ്ങി ചുക്കായി വരുന്നത്, അതിനെ നമ്മൾ ചുക്ക് എന്ന് പറയാറുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയാന്നറിയില്ല, നമ്മുടെ ഇവിടെ അതിന് ചുക്ക് എന്നാണ് പറയാറുള്ളത്. അപ്പോൾ അത് ആ ഒരു കഷ്ണം പൊടിച്ചെടുക്കുമ്പോൾ തന്നെ ഒരു ടേബിൾ സ്പൂണിൽ അധികം ഉണ്ടാവുകയെ. പിന്നെ നമ്മൾ വളരെ കുറച്ച് കുരുമുളക്, ചെറിയ ജീരകം, പിന്നെ മല്ലി, നമ്മുടെ പച്ച മല്ലി ഇല്ലേ, പൊടിക്കാത്ത മല്ലി, അതുണ്ടെങ്കിൽ അതും ഇതിലിൻ്റെ കൂടെ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് പെട്ടെന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് അതിൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് അത് ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് നാലും കൂടി നമ്മൾ സാധാരണ പൊടിച്ചെടുക്കേണ്ടേ. നമുക്കിങ്ങനെ പൊടിച്ച് വീട്ടിൽ ഭരണിയിലാക്കി സൂക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മോന് വേണ്ടി നല്ല ജലദോഷമൊക്കെ ഉണ്ട്, അപ്പോൾ അവനുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ എടുക്കുകയാണ്. അപ്പം വീഡിയോ ചെയ്ത് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ നമ്മൾ ജീരകവും കുരുമുളകും, ജീരകം എന്ന് പറഞ്ഞാൽ ചെറിയ ജീരകം, കുമിൻ സീഡാണ്, ചുക്കും കൂടി നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ചൂടാക്കിയതിന് ശേഷം മിക്സിയിൽ പൊടിക്കുകയും ചെയ്യട്ടെ. ആദ്യം ഒന്ന് ഇങ്ങനെ അമ്മിക്കുട്ടിയിലിട്ട് കുത്തിയിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് ഇത് വെള്ളം തിളപ്പിക്കുകയാണ് വേണ്ടത്. ഇതിലേക്ക് നമുക്ക് 1-2 സ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു 1.5 ഗ്ലാസ് വെള്ളം ആവുന്നത് വരെ അത് തിളപ്പിച്ച് കുറുക്കിയെടുക്കുകയും ചെയ്യണം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ചെറുതാക്കി ചീന്തിയത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് പ്രധാനമാണ്. സാധാരണ ഇതാണ് ഇട്ട് കൊടുക്കാറുള്ളത്, ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാറുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് ശർക്കരയോ കൽക്കണ്ടോ എന്താ വേണ്ടത് വെച്ചാൽ നമുക്ക്, പിന്നെ ചെറിയൊരു മധുരം വേണമെങ്കിൽ പിന്നെ പനം കൽക്കണ്ടോ അല്ലെങ്കിൽ സാധാ കൽക്കണ്ടോ അല്ലെങ്കിൽ ശർക്കരയോ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് പിന്നെ എന്താ തുളസിയോ പനികൂർക്കയിലോ 1-2 അതും ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാൻ ഇത്ര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പനം കൽക്കണ്ട എൻ്റെ വലിയൊരു കഷ്ണമായി പോയിട്ട് ഇട്ടത്. അപ്പം മധുരം കൂടിപ്പോയി. മധുരം കൂടിപ്പോണ്ട അതിൻ്റെ ആ എരിവിൻ്റെ കുത്തലുണ്ടാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ചുക്കിൻ്റെ അരുതുണ്ടാവുമല്ലോ, കുത്തൽ, അതുണ്ടാകുമ്പോൾ തൊണ്ടൻ്റെ കരകരപ്പ് താനിയങ്ങൾ മാറി കിട്ടുവേ. അപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ളത് ഞാൻ ഇതേ ഒരു പാത്രത്തിലാക്കി സൂക്ഷിക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് വേണമെങ്കിൽ വീണ്ടും നമുക്ക് തിളപ്പിച്ച് കുടിക്കേണ്ടി വന്നാലൊക്കെ കൂടുതലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുള്ളത് നന്നായി തിളച്ച് ഒന്ന് കുറുകി വരാനുണ്ട്. ആ ഉള്ളിയൊക്കെ ശരിക്കും ഇങ്ങനെ വേവുകയും വേണം. നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം മധുരം നമ്മൾ കൽക്കണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാവുന്നതാണ്. ആവശ്യാനുസരണം കുടിക്കാം. ഒരു ഗ്ലാസ് മുഴുവനൊന്നും കുടിക്കരുത് കേട്ടോ. ഇവർക്ക് ആ ഗ്ലാസ് വീതം നമുക്ക് 3 നേരമൊക്കെ ആയിട്ട് കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓരോ ദിവസം ഇങ്ങനെ 2 ദിവസം കുടിക്കുമ്പോൾ നമുക്ക് ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാറുള്ളതും. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, അസ്സലാമു അലൈക്കും.